ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് ഒരു mp3 പ്ലെയർ ആണ്. സാധാരണ നമ്മൾ mp3 പ്ലെയർ ഒക്കെ വാങ്ങുമ്പോൾ സാധാരണ അതിൽ സ്പീക്കർ അറ്റാച്ച്ഡ് ആയിട്ട് ഉണ്ടാവാറില്ല. പക്ഷേ ഇതൊരു സ്പീക്കർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു mp3 പ്ലെയർ ആണ്. അപ്പോൾ നമുക്ക് വൈകാതെ നേരെ അൺബോക്സിങ്ങിലേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ സാധാരണ ഒരു mp3 പ്ലെയറിൻ്റെ അതേ മോഡൽ തന്നെയാണ്. പിന്നെ വലിപ്പത്തിൽ ചെറിയൊരു കുറവുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ചെറിയൊരു സ്പീക്കർ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ് സെറ്റപ്പ്. പിന്നെ അതുപോലെ ഒരു ആൻറ്റിന റേഡിയോയുടെ വയറുണ്ട്, അതുപോലെ റിമോട്ട് ഉണ്ട്, പിന്നെ അതുപോലെ 2 സ്പീക്കേഴ്സിനുള്ള സ്ഥലമുണ്ട്, പിന്നെ അതുപോലെ 12 വോൾട്ട് ഇൻപുട്ട് കൊടുക്കാനുള്ള ഒരു 2 സ്ലോട്ടുകളുണ്ട്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പോൾ ഇതിലുള്ള ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ബ്ലൂടൂത്ത് ഉണ്ട്, അതുപോലെ USB ഉണ്ട്, മെമ്മറി ഇടുക, അതുപോലെ ഓക്സ് കുത്താം, അതുപോലെ റേഡിയോ, ഈ ഓപ്ഷൻസൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകം എടുത്ത് പറയുന്നത് ബാസും ട്രബിളും നല്ല പെർഫെക്ഷൻ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം പറയുകയാണെങ്കിൽ ഇത് സ്റ്റീരിയോ അല്ല, സാധാ പോലെ മോണോ ടൈപ്പാണ്. അതുപോലെ തന്നെ മോണോ ആകുമ്പോൾ അതിൻ്റേതായ ഒരു സൗണ്ട് ക്വാളിറ്റിയിൽ ചെറിയൊരു കുറവുണ്ടോ, കാരണം IC സിംഗിൾ IC ആണ്, ഡബിൾ IC അല്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു മാറ്റം ഇതിലുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.